ചെറുക്കൻ ഇത് എവിടെ എടുത്ത് കളഞ്ഞത്? ഉടുത്തം കട്ടെ ഒരു ചെറുക്കൻ. ആ ചേട്ടാ, ആ ചെറുക്കനാ കുരുത്തം കെട്ട ചെറുക്കൻ. ആ കാർ എടുത്ത് അതിനകത്ത് എറിഞ്ഞെന്നേ. നോക്കട്ടെ എന്താ പാവം? എന്റെ ചേട്ടാ നല്ല ആഴമുള്ള കടൽ ഇറങ്ങരുത്. എന്റെ പൊന്നു ഇറങ്ങണില്ല, ഞാനൊന്നും നോക്കട്ടെ. നീ മിണ്ടാതിരിക്കവിടെ, എന്നെ പേടിപ്പിക്കല്ലേ. എന്തോ പറയാനാന്നും പറ. കിടക്കണല്ലേ? അത് തന്നെ. ഞാൻ ഇറങ്ങിയാലാ? വേണ്ട ചേട്ടാ, പോയിട്ടായിരുന്നു. വേണ്ടാലോ, നല്ല ആഴമുണ്ട്. നല്ല ആഴമുണ്ട്. പോ. സാറല്ലേ, വേറൊരു കാര്യം. എന്താ? എടി, എന്റെ പോക്കറ്റിൽ നിന്ന് 500 രൂപ എടുത്തായിരുന്നു. ഞാനോ? ഇല്ലാത്ത കാര്യം പറയരുത് കേട്ടോ. ഞാൻ അങ്ങനെ ആരെയും പോക്കറ്റിൽ നിന്നൊന്നും പൈസ എടുക്കത്തില്ല. നോണ പറയരുത് നീ. ചേട്ടാ സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ലാന്ന്. പിന്നെ എന്റെ പോക്കറ്റിൽ കിടന്ന 500 രൂപ അങ്ങോട്ട് പോയി. എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് എന്നോടാണോ നീ ചോദിക്കുന്നത്? നീ അലക്കാൻ ഷർട്ട് എടുത്തപ്പോഴേ പൈസ എടുത്ത് എവിടെയെങ്കിലും വെച്ചായിരുന്നു? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്റെ ചേട്ടാ, ഞാൻ 500 രൂപ കണ്ടിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല. പിന്നെ എന്റെ പോക്കറ്റിൽ കിടന്ന കാശ് എവിടെ പോയി? എന്നോടാണ് ചോദിക്കുന്നത്, എനിക്കറിയത്തില്ല. സാറല്ലേ, നീ നുണ പറഞ്ഞാലല്ല നരകത്തി പോട്ടാ. എടി, സത്യം പറഞ്ഞു പഠിക്ക്. ഞാനൊക്കെ സത്യം പറഞ്ഞാണ്. അത് കാരണം ഞാനുണ്ടല്ല സ്വർഗത്തിലേ പോവുള്ളൂ. ചേട്ടാ, എന്റെ അമ്മൂമ്മ പറഞ്ഞായിരുന്നേ, നമ്മൾ നല്ലതൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളങ്ങ് സ്വർഗത്ത് പോവാന്നേ. ചേട്ടാ, നമ്മളൊക്കെ മരിച്ചങ്ങ് സ്വർഗത്തിൽ ചെല്ലുമ്പോഴേ ദൈവം ആണുങ്ങൾക്കൊക്കെ അപ്സരസിനെ കൊടുക്കും. പെണ്ണുങ്ങൾക്ക് എന്തു കേട്ടാ കൊടുക്കുന്നേ? പെണ്ണുങ്ങൾക്ക് കൊരങ്ങന. എന്റെ വായനോലൊക്കെ അതെന്താ ദൈവം എന്നോട് അങ്ങനെ ചെയ്തത്? എങ്ങനെയായിരുന്നു? ചേട്ടൻ അവിടെ അപ്സരസ്, ഇവിടെ അപ്സരസ്. എനിക്ക് ഇവിടെയും കുറങ്ങൻ, അവിടെയും കുറങ്ങൻ. ചേട്ടാ, ഒച്ച വെക്കരുത്. നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ 4 ചുവരക്കുള്ളിൽ തീരണം. റൂമിലിട്ട് തല്ലാനുള്ള പരിപാടിയാണ്. എന്തോട്ടാ പുറകുറുക്കുന്നേ? ഒന്നുമില്ല, ഞാനിവിടെ പറഞ്ഞാണ്. ചേട്ടാ, ചേട്ടൻ പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയോ? ചേട്ടൻ ആദ്യമായിട്ട് എന്നെ കണ്ടത് എവിടെ വെച്ചാന്ന് ഓർമ്മയുണ്ടോ? നമുക്ക് മറക്കാൻ പറ്റുമോ? റെയിൽവേ ട്രാക്കിൽ വെച്ചല്ലേ? കള്ളൻ മറന്നിട്ടില്ല. എന്നാ ട്രെയിൻ കയറി ചത്താ മതിയായിരുന്നു. എന്തേട്ടാ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല. നിന്നെ കാണാൻ അന്നും സുന്ദരിയാണ്, ഇന്നും സുന്ദരിയാണെന്ന് പറയാ. ചേട്ടനൊരു കാര്യം